കാറ്റത്തെ ഹായ് ഗായ്സ്, കാറ്റത്തെ കിളിക്കൂട് പ്രമോയിലേക്ക് സ്വാഗതം. സുഭാഷിന്റെ അമ്മാവന്റെ ഗേറ്റ് ചവിട്ടി തുറക്കുന്നുണ്ട് ഭാസ്കരൻ. ഇടിച്ചു തള്ളി ഉള്ളിൽ കയറി എൻ്റെ പിള്ളാരെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കില്ല. അവർക്ക് തള്ളേ പോയിട്ടുള്ളൂ. ഈ കൊള്ളക്കാരനാണെങ്കിലും കൊലപാതകയാണെങ്കിലും അച്ഛനായ ഈ ഞാനുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മാവനും അമ്മായിയും മുറിയുടെ ഉള്ളിൽ വാതിലിനു പിന്നിൽ ഒളിച്ചു നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. അവർ ഭാസ്കരന് മുന്നിൽ പോകുന്നില്ല. പിന്നീട് 2 കാറിലെതിരെ, ഒരു കാറിൽ നിധിയും ചേട്ടൻ അരുണും ഭാര്യയും പിന്നെ സൂര്യയുമാണ്. സൂര്യയാണ് ഡ്രൈവ് ചെയ്യുന്നത്. എതിരെ വന്ന കാറിൽ സുഭാഷിന്റെ രണ്ടാമത്തെ അനുജൻ സുധീഷുമാണ് വരുന്നത്. അവരുടെ കാറുകൾ തമ്മിൽ ഇടിക്കാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് സുധീഷ് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തുന്നു. സൂര്യ വേഗം ദേഷ്യത്തോടെ കാറിൽ നിന്നിറങ്ങി സുധീഷിനോട് എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ച് കുറെ ഇംഗ്ലീഷിലും തട്ടിക്കയറുന്നുണ്ട്. ഇത് കണ്ട് നിധിയും ചേട്ടത്തിയും കാറിലും. സുധീഷ് കുറെ നേരം കേട്ട് നിന്നിട്ട് ചോദിച്ചു, ഇത്രയും നേരം ഞാൻ താൻ പറഞ്ഞതൊക്കെ കേട്ടു നിന്നു. നിന്റെ തെറിയൊക്കെ കേട്ടു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അടിച്ചു ഞാൻ പല്ല് താഴെയിടുമെന്ന്. ഇത് കേട്ടതും സൂര്യക്ക് ദേഷ്യം വന്നു. സഹിക്കാനാവാതെ വേഗം കാറിൽ കയറി വണ്ടി ഓടിച്ച് സ്ഥലം വിടുന്നു. നിധി ഇതേപ്പറ്റി സൂര്യയോട് ചോദിച്ചപ്പോൾ, ഞാനാണ് തെറ്റ് ചെയ്തതെന്ന് നീ പറയാൻ കാരണം എന്താ? ഇതുവരെ ആരും കാണാത്ത, ആദ്യമായി കാണുന്ന അയാൾക്ക് വേണ്ടി എന്തിനാ നീ എന്നോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയത് എന്ന് ചോദിക്കുന്നു. ഇത് തന്നെ അരുണും നിധിയോട് ആവർത്തിച്ചപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്ക് അയാളെ ഇഷ്ടമായിട്ടില്ല എന്ന്. അതിന് അരുൺ പറയുന്നത്, ഒരാളെ ഇഷ്ടമായിട്ടില്ല എന്ന് വാശിയോടുകൂടി തീരുമാനിച്ചാൽ അത് അങ്ങനെ തന്നെ ഇരിക്കുമെന്ന്, പതിയെ പതിയെ ഇഷ്ടായിക്കോളും എന്നും പറയുന്നുണ്ട്. പിന്നീട് സുധീഷും നികേഷും സംസാരിക്കുകയാണ്. ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്ത് ചേട്ടൻ ആ കാര്യം പറയേ. ഏത്? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിധിയുടെയും സുധീഷിന്റെയും കണ്ണുകൾ തമ്മിൽ ഇടയുന്നതോടെയാണ് പ്രമോ അവസാനിക്കുന്നത്. ഈ പ്രമോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു പ്രമോ എപ്പിസോഡുമായി വരുന്നതുവരെ കാത്തിരിക്കുക. ബൈ ബൈ.